എല്ലാവർക്കും ഇന്നത്തെ ബിസിനസ് സ്റ്റഡി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. ഓക്കെ, നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ബിസിനസ് എന്നാൽ എന്തെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ബിസിനസിന്റെ സവിശേഷതകളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പറയാനുള്ളത് സാമ്പത്തിക പ്രവർത്തനങ്ങളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് സാമ്പത്തിക പ്രവർത്തനമെന്നും അതുപോലെ തന്നെ എന്താണ് സാമ്പത്തികേതര പ്രവർത്തനമെന്നും. സാമ്പത്തിക പ്രവർത്തനങ്ങളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഏതൊക്കെയാണ് സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞു സാമ്പത്തിക പ്രവർത്തനങ്ങളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമത്തതാണ് ബിസിനസ്, രണ്ടാമത്തതാണ് പ്രൊഫഷൻ ആൻഡ് മൂന്നാമത്തതാണ് തൊഴിൽ. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? സാമ്പത്തിക പ്രവർത്തനങ്ങൾ നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചു. ഏതൊക്കെയായിരുന്നു? ബിസിനസ്, പ്രൊഫഷന്, തൊഴില്. ഓക്കെ, എംപ്ലോയ്മെന്റ്, ബിസിനസ്, പ്രൊഫഷൻ ആൻഡ് എംപ്ലോയ്മെന്റ് ഓഫ് തൊഴിൽ. ഒന്നാമത്തതാണ് ബിസിനസ്. നമ്മൾ ബിസിനസ് എന്നാൽ എന്ത് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ബിസിനസ്? ലാഭം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബിസിനസ് എന്ന് പറയുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? നമുക്ക് ലാഭം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ലാഭം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ സാധനങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ സാധനങ്ങൾ വിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? ബിസിനസ് എന്ന് പറയാം. അപ്പൊ നമ്മുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ ഒന്നാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് ബിസിനസ് ആണ്. ബിസിനസ് എന്ന് പറഞ്ഞാല് ലാഭം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെ നമുക്ക് എന്ത് പറയാം? ബിസിനസ് എന്ന് പറയാം. ദെൻ രണ്ടാമത്തതാണ് പ്രൊഫഷൻ. പ്രൊഫഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രത്യേക അറിവും അല്ലെങ്കിൽ പ്രത്യേക വിജ്ഞാനവും പരിശീലനവും ആവശ്യമുള്ള തൊഴിലുകളെ അല്ലെങ്കിൽ ഉദ്യോഗങ്ങളെ നമുക്ക് എന്ത് പറയാം? പ്രൊഫഷൻ എന്ന് പറയാം. ഓക്കെ, പ്രത്യേക അറിവും അതുപോലെ തന്നെ പരിശീലനവും ആവശ്യമായിട്ടുള്ള തൊഴിലുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൊഫഷൻ എന്ന് പറയുന്നത്. നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പറയാം. ഡോക്ടേഴ്സ്. ഡോക്ടർ എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രൊഫഷനാണ്. എഞ്ചിനീയർ എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രൊഫഷനാണ്. ടീച്ചർ എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രൊഫഷനാണ്. അപ്പൊ നമ്മുടെ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പറഞ്ഞു ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അതുപോലെ തന്നെ ടീച്ചേഴ്സ് ഒക്കെ എന്തിന് എക്സാമ്പിൾസ് ആണ്? പ്രൊഫഷൻസിന് എക്സാമ്പിൾസ് ആണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരു ഡോക്ടറെ പ്രൊഫഷൻ ആണെന്ന് പറയാനുള്ള കാരണം? നമ്മൾ പറഞ്ഞു പ്രൊഫഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രത്യേക അറിവും പരിശീലനവും ഉണ്ടായിരിക്കേണ്ട ഒരു ജോലിയാണ് എന്ത്? പ്രൊഫഷൻ എന്ന് പറയുന്നത്. ഡോക്ടർ കേസിൽ ഡോക്ടർ ആകണമെന്നുണ്ടെങ്കിൽ എന്താണ്? ആദ്യം അദ്ദേഹം പഠിക്കണം. ഓക്കെ, MBBS പഠിക്കണം. MBBS പഠിച്ചിട്ട് എന്താണ്? അതിൽ ട്രെയിനിങ്, പരിശീലനം നേടണം. പരിശീലനം നേടിക്കഴിഞ്ഞാൽ മാത്രമേ അയാൾക്ക് എന്തിനു സാധിക്കുകയുള്ളൂ? ഡോക്ടറായിട്ട് അയാൾക്ക് സേവനം അനുഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ. അതിപ്പോ എഞ്ചിനീയറിംഗ് ആയാലും ടീച്ചിങ് ആയാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആദ്യം നമുക്ക് അതിലൊരു അറിവുണ്ടായിരിക്കണം. ആ അറിവ് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ട്രെയിനിങ് നടത്തി അല്ലെങ്കിൽ പരിശീലനം നടത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ ഒരു ജോലി അല്ലെങ്കിൽ ആ ഒരു തൊഴിൽ നമ്മൾ ചെയ്യുന്നത്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൊഫഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രൊഫഷൻ എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് പ്രത്യേക അറിവും പരിശീലനവും വേണ്ട തൊഴിലുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൊഫഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ ആണ് എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ തൊഴിൽ. ഈ എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ തൊഴിൽ കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ വേതനം കൈപ്പറ്റി ജോലി ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ തൊഴിൽ എന്ന് പറയുന്നത്. ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ വേതനം കൈപ്പറ്റി ജോലി ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ തൊഴിൽ എന്ന് പറയുന്നത്. എന്താ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ വേതനം കൈപ്പറ്റുക എന്ന് പറഞ്ഞാല് അഥവാ ഉടമസ്ഥൻ ഏൽപ്പിച്ചു തരുന്ന ജോലി നമ്മൾ എന്ത് ചെയ്യുക? പറയുന്നത് പോലെ ആ പറയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക? കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ എന്തായിരിക്കും? നമ്മളെ ചെയ്ത ജോലിക്കുള്ള പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതാണ് കരാറിന്റെ അടിസ്ഥാനത്തിൽ വേതനം കൈപ്പറ്റുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ ആണ് തൊഴില്. തൊഴിൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കരാറിന്റെ അടിസ്ഥാനത്തിൽ വേതനം കൈപ്പറ്റി ജോലി ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എംപ്ലോയ്മെന്റ് അല്ലെങ്കിൽ തൊഴിൽ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് നമുക്ക് പറയാം, ഏതെങ്കിലും ഓഫീസുകളിൽ എന്താണ് ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, അവർക്ക് എന്താണ് അവരുടെ മാനേജർ അല്ലെങ്കിൽ അവരുടെ ഉടമസ്ഥൻ എന്നാണ് ഏൽപ്പിച്ചു കൊടുക്കുന്ന ജോലി കറക്റ്റ് ആയിട്ട് ചെയ്യുക. ഈ കറക്റ്റ് ആയിട്ട് അത് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ,
ഉടമസ്ഥൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ജോലി കറക്റ്റ് ആയിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് സാലറി അല്ലെങ്കിൽ അവർക്ക് എന്താണ് ശമ്പളം അല്ലെങ്കിൽ അവർക്ക് പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, തൊഴിലെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാല് സാമ്പത്തിക പ്രവർത്തനങ്ങളെ നമ്മൾ 3ആയിട്ട് തരം തിരിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയായിരുന്നു? ബിസിനസ്, പ്രൊഫഷൻ ആൻഡ് തൊഴിൽ. എന്തായിരുന്നു ബിസിനസ്? ലാഭം നേടുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ സാധനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നതിന് നമുക്ക് എന്ത് പറയാം? ബിസിനസ് എന്ന് പറയാം. പ്രൊഫഷൻ എന്തായിരുന്നു? പ്രത്യേക അറിവും പരിശീലനവും ആവശ്യമുള്ള തൊഴിലുകളെയാണ് നമ്മൾ പ്രൊഫഷൻ എന്ന് പറയുന്നത്. എന്നാൽ എംപ്ലോയ്മെന്റ് ലാസ്റ്റ് തൊഴിൽ എന്തായിരുന്നു? ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ വേതനം കൈപ്പറ്റി ജോലി ചെയ്യുന്നതിനെയാണ് നമ്മൾ തൊഴിലെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്.